നിങ്ങൾക്കെല്ലാം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HINO 300 ഓൾറെഡി ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സിലിണ്ടർ ഇൻസ്റ്റോളിങ്ങിൻ്റെ വീഡിയോ ആണ് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. സിലിണ്ടറുടെ സീക്വൻസും വാൽവും എങ്ങനെ പ്രോപ്പർ വേയിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നുണ്ട് വാൽ ടാപ്പറ്റുകൾ പൊതുവെ വരാറ് ഒരു പുഷ് റോഡ് മെക്കാനിസം ഉള്ള എഞ്ചിനുകളാണ് വാൽ ടാപ്പറ്റ് വരാറുള്ളത്. HINO 300 ഓവർഹെഡ് ക്യാം സിസ്റ്റമുള്ള എഞ്ചിനല്ല HINO 300 എഞ്ചിൻ വരുന്നത്. ഓവർഹെഡ് ക്യാം മെക്കാനിസം ഉള്ള എഞ്ചിനുകൾ പൊതുവെ പെർഫോമൻസ് പുഷ് റോഡ് മെക്കാനിസം ഉള്ളതിനേക്കാളും പെർഫോമൻസ് കൂടുതലായിരിക്കും. വാൽ ടാപ്പറ്റുകളൊക്കെ പൊതുവേ വരാറുള്ള ചില കംപ്ലൈൻറ്റുകളുണ്ട്. അതിൻ്റെ ഞാൻ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ പുഷ് റോഡ് മെക്കാനിസം ഉള്ള വാഹനങ്ങളുടെ പുഷ് റോഡ് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, അത് ബെൻഡ് ഉണ്ടോ എന്ന് പ്രോപ്പറായിട്ട് ചെക്കാക്കുക. പ്രോപ്പറായിട്ടുള്ള ലൂബ്രിക്കേഷൻ ചെയ്തിട്ട് വേണം നമ്മുടെ ടാപ്പറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളത്. ഇത് ഒരു ടൈപ്പ് ഹെഡ് ഗ്യാസ്കറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഓവർ സൈസ് ഹെഡ് ഗ്യാസ്കറ്റുകളൊന്നും ഇതിന് അവൈലബിൾ അല്ല HINO 300-ന്. ഇതൊരു കോമൺ റെയിൽ എഞ്ചിനാണ് HINO 300-ന് വരുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് കാണാവുന്ന സിലിണ്ടർ ഹെഡ് ബോൾട്ടുകൾ എന്തിനാണ് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് സിലിണ്ടർ ഹെഡ് സീക്വൻസ്. ഒരു 4 സിലിണ്ടർ സിലിണ്ടർ ഹെഡ് സീക്വൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സിലിണ്ടർ ഹെഡ് ബോൾട്ട് മാക്സിമം 3 ടൈംസ്, എല്ലാ എഞ്ചിനുകൾക്കും അല്ല, ചില ബ്രാൻഡുകൾക്ക് മാത്രം 3 ടൈംസാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അത് ഓരോ പ്രാവശ്യം നമ്മൾ സിലിണ്ടർ ഹെഡ് ടോർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഒരു പഞ്ചിങ് മാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം സിലിണ്ടർ ഹെഡ് ഓവർഹോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിലിണ്ടർ ഹെഡ് ടോർക്കിംഗ് സീക്വൻസ് നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സിലിണ്ടർ ഹെഡ് ടോർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് സീറ്റ് ആവാതിരിക്കുകയും കൂളൻറ്റുകൾ ലീക്ക് ആവാനും ഓവർ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. ഇത് ടോർക്കും ക്ലിയറൻസും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ബയോയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കിട്ടും. ഞാനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. ഓരോ മാനുഫാക്ചേഴ്സും പറയുന്ന കറക്റ്റായിട്ടുള്ള ടോർക്കുണ്ട്. അത് നമ്മൾ വർക്ക്ഷോപ്പ് മാനുവലും കാണും പ്രോപ്പറായിട്ടുള്ളത്. എപ്പോഴും നമ്മൾ സിലിണ്ടർ ഹെഡ്, ക്രാങ്ക്, കണക്ടർ റോഡ് എന്നിവ ടോർക്ക് ചെയ്യുമ്പോൾ അത് തന്നെ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യണം. പ്രോപ്പറായിട്ടുള്ള ടോർക്കിംഗ് സീക്വൻസ് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെഡ് ഗ്യാസ്കറ്റൊക്കെ ലീക്കാവാനുള്ള ചാൻസും ഹെഡിൻ്റെ സീറ്റാവുള്ള ഇതിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് പിന്നെ ലീക്കിങ്ങിനും ഓവർ ഹീറ്റിനൊക്കെ കാരണമായി മാറുന്നതാണ്.
ഇത് ഫസ്റ്റ് ടോർക്ക് ചെയ്തതിന് ശേഷം 90 ഡിഗ്രി അടിക്കാൻ ഇത് 120 ഡിഗ്രിയാണ് അടിക്കുന്നത്. ചില ഭാഗങ്ങൾ 90+90+90 വരണം, ചില 120 160 അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പോൾ 120 ആണ് ചെയ്യുന്നത് ഞാൻ. സിലിണ്ടർ ബോൾട്ടുകളുടെ മുകളിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട് 120 ഡിഗ്രി ടൈറ്റ് ചെയ്യാനായിട്ട്. എനിക്ക് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നുന്നത് മാർക്ക് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാറ്. സ്പെഷ്യൽ ടൂൾ ഉപയോഗിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ 90 ഡിഗ്രി ചെയ്യുന്ന ടോർക്ക് റേഞ്ചിൽ 90 ഡിഗ്രി സെറ്റ് ചെയ്ത് അടിക്കുന്ന ടൈപ്പ് ടോർക്ക് റേഞ്ച് നിങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എനിക്കിച്ചിരി എളുപ്പമായിട്ട് തോന്നിയത് എന്താണ് മാർക്ക് ചെയ്തിട്ട് ടോർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സിലിണ്ടറുടെ ടോർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 90 ഡിഗ്രി അടിക്കുന്ന സമയത്ത് ഫസ്റ്റ് 120 നമ്മൾ ഡയറക്റ്റ് അടിക്കാറില്ല, പകുതി ഹാഫ് വെച്ചിട്ടാണ് അടിക്കാറ്. ഫസ്റ്റ് 60 ഡിഗ്രി ചെയ്യും, വീണ്ടും 60 ഡിഗ്രി അങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മൾ ടോർക്കിംഗ് സീക്വൻസ് ഫോളോ അപ്പ് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇതിപ്പോൾ ഇതിൻ്റെ ഇഞ്ചക്ടറാണ് കോമർ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായത് കോമർ റെയിൽ എഞ്ചിനാണ് HINO 300. ഇതിപ്പോൾ അതിൻ്റെ ഇഞ്ചക്ടറാണ്. ഇഞ്ചക്ടർ കാലിബ്രേഷൻ ചെയ്തതിന് ശേഷം ഫിറ്റ് ചെയ്യുകയാണ്. എഞ്ചിൻ ഓവറോളുന്ന സമയത്ത് മാക്സിമം ഇഞ്ചക്ടറും കൂടെ കാലിബ്രേഷൻ ചെയ്താൽ നന്നായിരിക്കും. അതിൻ്റെ ഓറിങ്ങുകളും നിങ്ങൾ എന്തായാലും ചേഞ്ച് ആയിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഡസ്റ്റ് സീല്, വാഷറുകൾ, സീറ്റിംഗ് വാഷർ മസ്റ്റായിട്ട് നിങ്ങൾ പുതിയത് തന്നെ ഇട്ടിരിക്കണം. അഥവാ ഏതെങ്കിലും കാരണവശാൽ ലീക്കായി വന്നാൽ പിന്നെ വാൽ കവർ മൊത്തത്തിൽ അഴിക്കേണ്ടി വരും. വാൽ കവറിനുള്ളിൽ വരുന്നുണ്ട്, പിന്നെ മൊത്തത്തിലായിട്ട് അഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇതെല്ലാം റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇഞ്ചക്ടർ പൈപ്പിൻ്റെ വാഷറുകൾ അത് മാക്സിമം പുതിയത് തന്നെ ഫിറ്റ് ചെയ്യുക. HINO 300 ഇഞ്ചക്ടർ കോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല.
ഇത് ഫസ്റ്റ് നമ്പർ സെക്കൻഡിലോട്ടോ തേർഡിലോട്ടോ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. മാക്സിമം എല്ലാ ബോൾട്ടുകളും ടോർക്ക് റെഞ്ച് ഉപയോഗിച്ചാൽ ടൈറ്റ് ചെയ്യുക. ബോൾട്ട് പൊട്ടിപ്പോകാതെ ഓവർ ടൈറ്റ് ആവാതെയൊക്കെ ഇരിക്കും. ഇതാണ് ഇഞ്ചക്ടറിൻ്റെ ഓവർഫ്ലോ പൈപ്പാണ്. മസ്റ്റായിട്ട് നമ്മൾ ഇഞ്ചക്ടറിൻ്റെ ഓവർഫ്ലോയിലെ വാഷുകൾ ചേഞ്ച് ആക്കിയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഡീസൽ ലീക്കായിട്ട് എഞ്ചിനുമായിട്ട് മിക്സ് ആവും. ഇഞ്ചക്ടർ നോസിൽ പൈപ്പ് ഓയിൽ സീലുകളാണിത്. ഇഞ്ചക്ടർ നോസിലാണ് ഇതാണ് വാൽവ് ബ്രിഡ്ജ്. ഇത് ഒരു സിലിണ്ടറിന് 4 വാൽവായതിൻ്റെ പേരിൽ ഒറ്റ റോക്രാമിൽ തന്നെ 2 വാൽവിന് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വാൽവ് ബ്രിഡ്ജുകൾ ഉപയോഗിക്കുന്നത്. ഒരു സിലിണ്ടറിന് 2 വാൽവ് ബ്രിഡ്ജാണ് വരുന്നത്. 2 ഇൻലെറ്റും 2 എക്സോസ്റ്റ് വാൽവും അങ്ങനെയാണ് ഇത് വരുന്നത്. ചില 4 സിലിണ്ടർ വരുന്ന വാഹനങ്ങൾ 3 ഇൻലെറ്റും 1 എക്സോസ്റ്റും വരാറുണ്ട്. ഇതിപ്പോൾ 2 ഇൻലെറ്റ് വാൽവും 2 എക്സോസ്റ്റ് വാൽവാണ് ഇതിന് വരുന്നത്. ഇത് റോക്രാം അസംബ്ലിയാണ്. വളരെ ഈസി മെത്തേഡിൽ ആണ് നമ്മൾ ഇതിൻ്റെ മിക്കവാറും 4 സിലിണ്ടറുകളുടെ അഡ്ജസ്റ്റ് ചെയ്യാറുള്ളത്. 6 സിലിണ്ടർ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. വാൽവ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ മിസ്ബിഷി 4D34 ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഇതിനകത്ത് വാൽവ് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് വീഡിയോ. ഇത് സംബന്ധമായിട്ട് എന്തെല്ലാം ഡീറ്റെയിൽ ടോർക്ക് അങ്ങനെ ക്ലിയറൻസ് അതൊക്കെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ബയോയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടും. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് കിട്ടാൻ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം. 2 റൊട്ടേഷനിൽ കൂടെ തന്നെ എല്ലാ വാൽവുകളും ഇത് നമ്മൾ ക്ലിയറൻസ് ചെയ്യുന്നതാണ്. ഓരോരോ സിലിണ്ടറുകളുടെ നമ്മൾ പൊതുവേ ചെയ്യാറില്ല. അത് ടൈം വേസ്റ്റും കാര്യങ്ങളുകൊണ്ടാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓരോരോ സിലിണ്ടറുകളുടെ ആണെങ്കിൽ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. പൊതുവേ ടെക്നീഷ്യന്മാരൊന്നും അങ്ങനെ ചെയ്യാറില്ല. 2 റൊട്ടേഷനിൽ കൂടെ 4 സിലിണ്ടറിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാറാണ് പതിവ്. ഞാൻ നേരത്തെയുള്ള സെക്കൻഡ് പാർട്ടിൽ തന്നെ പറഞ്ഞിട്ട് പൊതുവെ ഒരു ഓവർ ഹീറ്റിംഗ് പ്രശ്നമുള്ളൊരു എഞ്ചിനാണെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ ഫസ്റ്റ് റൊട്ടേഷൻ എന്ന് വെച്ചാൽ പുറകിൽ നിന്ന് ഓവർലാപ്പിംഗ് വരുന്ന സമയത്ത് 1 2 3 6 നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യും.
അതുപോലെ തന്നെ തിരിച്ച് ഫസ്റ്റ് സിലിണ്ടർ ഓവർലാപ്പിങ്ങിൽ 4, 5, 7, 8 നമ്മൾ ചെയ്യും. അതാണ് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ്. അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലൈ വീലിൽ ഓരോ സിലിണ്ടറിനും ഓവർലാപ്പിംഗ് സെറ്റ് ചെയ്യണം. പെയർ പിസ്റ്റൻ്റെ ഓവർലാപ്പിംഗ് സെറ്റ് ചെയ്തിട്ട് ഓരോരോ സിലിണ്ടർ 4 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്തിട്ട് കറക്കേണ്ടി വാൽവ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താലും പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞാനൊരു ഈസി മെത്തേഡ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.